ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇത് പനിക്കൂർക്കയാണ്. അപ്പോൾ കുറച്ച് പച്ചിലകളൊക്കെ കൊണ്ട് ഇന്ന് ഐഷുമോൾക്ക് ഒരു മരുന്ന് ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഐഷുമോളുടെ ഉമ്മ ഐഷുമോൾക്ക് ചെറിയ ജലദോഷം വരുമ്പോഴേക്കും ഈ മരുന്ന് ഉണ്ടാക്കി കൊടുക്കും. അത് കൃഷ്ണ തുളസിയുടെ ഇലയാണ്. ഇനി ഇതിൻ്റെ ഇല കുറച്ച് വേണം. അപ്പോൾ നമ്മൾ പനിക്കൂർക്കയും കൃഷ്ണ തുളസി ഇലയും പറിച്ചെടുത്തു. ഇനി ആടലോടകത്തിൻ്റെ ഇലയാണ് വേണ്ടത്. ഇതാണ് ആടലോടകം. ഇനി ഈ ഇലകളെല്ലാം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. പൊടിയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇല കഴുകി എടുത്തിട്ടുണ്ട്. 3 പനിക്കൂർക്ക, ഒരിത്തിരി തുളസിയുടെ ഇല, 3 ആടലോടക ഇല, പിന്നെ ഒരു 6 ചെറിയ ഉള്ളി. ഇവയെല്ലാം കൂടി നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഷെറിമോളാണ് ചതച്ചെടുക്കുന്നത്. ഐഷുമോളുടെ താത്തയാണ് ഷെറിമോൾ. ഇവർക്ക് രണ്ടാൾക്കും ഇത് നല്ല ശീലമാണ്. അവർക്കിഷ്ടമാണ് കേട്ടോ അത് കഴിക്കാൻ. ഈ 3 സസ്യങ്ങളും നമ്മളുടെ വീട്ടിൽ നിർബന്ധമായിട്ടും വളർത്തുന്നത് നല്ലതാണ്. കാരണം കുട്ടികൾക്കായാലും വലിയവർക്കായാലും ജലദോഷം, പനി, കഫക്കെട്ട് ഇതൊക്കെ ഉണ്ടാകുമ്പോൾ തുടക്കം മുതൽ തന്നെ ഇത് കൊടുത്തു കഴിഞ്ഞാൽ വേഗം മാറിക്കിട്ടും. ചുമക്കും ജലദോഷത്തിനും കഫക്കെട്ടിനൊക്കെ നല്ലൊരു മരുന്നാണിത്. ഒരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ലല്ലോ. പക്ഷെ അതൊന്നും ഒരുപാട് അധികമാവാനും പാടില്ല കേട്ടോ. ഇത് ചതച്ചിട്ട് ഇതിൻ്റെ നീരെടുക്കാം. ഇത് ഷെറിമോൾക്കാണ്. ഇത് 3 നേരം കൊടുക്കുന്നത് എളുപ്പത്തിൽ ഭേദമാകാൻ സഹായിക്കും. ഈ ഐഷുമോൾക്കും ഞാൻ ഈ കൃഷ്ണ തുളസിയിലയും പനിക്കൂർക്കയിലയും തിളപ്പിച്ചിട്ട് ശർക്കരയൊക്കെ ഇട്ട് തിളപ്പിച്ചിട്ട് വെള്ളം കുടിക്കാറുണ്ട്. അത് നല്ല ആശ്വാസമാണ് നമുക്ക് പനിയൊക്കെ ഉണ്ടാകുമ്പോൾ. ഇനി ഇത് ഐഷുമോൾക്ക് കൊടുക്കാം. ഐഷുമോൾ നല്ല ഇഷ്ടത്തോടെ കുടിക്കണുണ്ട്. അപ്പോൾ ഇതൊക്കെ ശീലമാക്കിയാൽ കുട്ടികൾക്ക് ഒരു പരിധി വരെയൊക്കെ അസുഖങ്ങൾ തടയാൻ കഴിയും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.